ജോലി കഴിഞ്ഞു മടങ്ങുമ്പോഴായിരുന്നു കടൽ ഭിത്തിക്കിടയിൽ കാൽകുടുങ്ങിയ പക്ഷിയെ പൂച്ചകൾ ആക്രമിക്കുന്നത് ബാപ്പുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷികളെ ഒരുപാട് സ്നേഹിക്കുന്ന ബാപ്പുട്ടി പിന്നെ ഒന്നും നോക്കിയില്ല. പൂച്ചകളെ ആട്ടിയോടിച്ച് പക്ഷിയും കൊണ്ട് വീട്ടിലെത്തി. താൻ വീട്ടിലെത്തിച്ചത് ആഴക്കടലിലും ദ്വീപുകളിലും മാത്രം കാണാറുള്ള അപൂർവീനം ദേശാടന പക്ഷിയാണെന്ന കാര്യം 2 ദിവസം കഴിഞ്ഞാണ് ബാപ്പുട്ടി അറിയുന്നത്. ഒരു ദിവസം ഇതകത്താക്കുന്ന മത്സ്യത്തിന്റെ അളവ് കൂടി കണ്ടപ്പോൾ സംഗതി പുലിവാല എന്ന് ബാപ്പുട്ടി തിരിച്ചറിഞ്ഞു. മീനൊക്കെ നല്ല അടിക്കും, നന്നായി അടിക്കാം. മീൻ എത്ര ആയിരം ശരി, ചൂടായാലും മത്തിയായാലും എന്ത് കൊടുത്താലും എല്ലാം തിന്നോളും. പക്ഷേ അറിയിച്ച് അവർ ഇവരെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഗുണ്ടേക്കോട്ടെ അവർ നമ്മൾക്ക് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ നമ്മളെ, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. എന്തെങ്കിലും കഷ്ടകാലത്തിൻ്റെ സംഭവിച്ചു പോയാൽ നമ്മൾ പിന്നെ മനുഷ്യനെ പറയണ്ടേ, അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ ഗുണ്ടേക്കോട്ടെ വെച്ചിട്ട് പറയണത്. ദിവസവും 200 രൂപയുടെ മത്സ്യം നൽകി ഇതിനെ പോറ്റാൻ കൂലിപ്പണിക്ക് പോകുന്ന തന്റെ ശമ്പളം പോരെന്ന് തിരിച്ചറിഞ്ഞതോടെ ദേശാടന പക്ഷിയെ കൊണ്ടുപോകാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കാര്യം അറിയിച്ചു. 15 ദിവസം കഴിഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. സുല ഡാക്ടിലിട്ര എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന മസ്കറ്റ് ബൂബി എന്ന ഇനം ദേശാടന പക്ഷിയാണ് ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. കേരള തീരങ്ങളിൽ വളരെ കുറച്ചു മാത്രം കണ്ടുവരാറുള്ള ഇതിനെ മത്സ്യത്തൊഴിലാളികൾ കടൽ സൂപ്രണ്ട് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. എന്തായാലും തന്റെ കീശ കാലിയാക്കുന്ന ഈ സൂപ്രണ്ടിനെ ഇനി എത്ര കാലം പോറ്റേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ബാപ്പുട്ടി. ഉമേഷ് ബാലകൃഷ്ണൻ, ഇന്ത്യ വിഷൻ, കോഴിക്കോട്.